ചെറുതല്ലേ അടുത്ത് കുളിച്ചു നോക്കൂ. ഇത് വലിയ ബോക്സിലൊക്കെയാണല്ലോ, അത് ചെറുതായിട്ടാണല്ലോ, പിന്നെ വലിപ്പം കൂടുതലല്ല. രണ്ട് പക്ഷേ ഒരേ തന്നെ ഓർഡർ ചെയ്തിരുന്നു. രണ്ടിൻ്റെയും കൂടെ ഒറ്റ ബോക്സിലിട്ടിട്ട് ഒരു ബോക്സ് കുറച്ചതാണ് പാക്കിങ്ങിൽ സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒന്ന് ബോക്സിലിട്ട് ഒന്ന് കുറച്ച് വെച്ചതല്ലേ. ഇത് വേറെ കളറല്ലേ? കറന്ന് പുറത്തെടുക്കും നോക്കെ. ഇത് മൊത്തത്തിൽ ഫേസ് സ്റ്റീം ചെയ്യാൻ വേണ്ടിയുള്ള, മൊത്തത്തിൽ ആവി പിടിക്കാനുള്ളതാണ്. മുഖത്തിന് മൊത്തത്തിൽ ആവി പിടിക്കാനുള്ളതാണ് ഇത്. അത് വലുത് മുഖത്തിന് മൊത്തത്തിൽ ആവി ഇങ്ങനെ പിടിക്കാൻ, ഫേസ് മൊത്തത്തിൽ സ്റ്റീം ആവി പിടിക്കാനുള്ളത്. ഇത് നോ സ്റ്റീമിങ്, മൂക്ക് വെച്ചിട്ട് ആവി കൊള്ളാനുള്ളത്. ഇതും അതന്നെ കളർ ചേഞ്ചുള്ളതാണ്. ഇത് പിന്നെ ഇതും മൂക്കിന് ചെറുതായിട്ട് ആവി വരുന്നതാണ്. ഇത് കുറച്ചുകൂടെ പരന്ന് വരും ആവി, ഇത് അതിനെക്കാട്ടും പരന്ന് വരും. അത് കളർ ചേഞ്ചാണ്. ഏറ്റവും ചെറുത് നോ സ്റ്റീമർ. തിരിച്ചു വരും. അവിടെ നല്ല ഉറപ്പൊക്കെ ഉണ്ടാകും സാർ, നല്ല ഉറപ്പൊക്കെ ഉള്ളതാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. എങ്ങനെയാണ് സാവി അടിക്കണേ? അവിടെ അതില് പാത്രത്തില് ജഗ് പോലുള്ളതില് അല്ല, ഇതില് ഈ ജഗ് പോലുള്ള ഇതില് അതിലാണ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഇത് ഫിറ്റ് ചെയ്യും, ഇത് വെക്കും. ഇത് തിരിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളമൊക്കെ ആക്കി എന്ത് ചെയ്യും, അതിൽ ഇത്തിരി ഉപ്പ് കാണിച്ചാൽ ഇത്തിരി പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് വെള്ളം ചൂടാൻ വേണ്ടി. എന്നിട്ട് സ്റ്റീം പെട്ടെന്നാവാൻ. എന്നിട്ട് അതിട്ട് കറണ്ടിന് ഇത് ഫിറ്റ് ചെയ്യണം. ഇതാണ് ചെറുതാണ് വേണ്ടത് വെച്ചാൽ ചെറുത് ഫിറ്റ് ചെയ്യുക. എന്നിട്ട് കറണ്ടിന് കുത്തിയിട്ട് സ്വിച്ച് ഓൺ ചെയ്യും. ഇത് നേരെ തിരിച്ചിടണം, അങ്ങനെയൊന്നല്ല, കറക്റ്റ് തിരിച്ചിടണം. പിരി കറക്റ്റായിരിക്കണം, അല്ലാതെ അങ്ങനെ തോന്നിയ പോലെ ആക്കില്ല. കറക്റ്റ് മെല്ലെ വെച്ചിട്ട് കറക്റ്റ് പിരി ആക്കിയിട്ട് ഉണ്ടോ, അങ്ങനെയാക്കി. ഇനിയിപ്പോൾ ചെറുതാണെച്ചാൽ അത്, വലുതാണെന്ന് വെച്ചാൽ ഇത് വെക്കാം. ഇത് ഉള്ളിൽ അങ്ങനെ അങ്ങനെ നോക്കും. അങ്ങനെ വെച്ചിട്ട് അതങ്ങനെയല്ല, ഇത് മറ്റേ നോക്കണമല്ലോ, നീലേൻ്റെ അല്ലത്,
പിന്നെ അതിലും വലുത് കാണിച്ചാൽ നോക്ക്, മറ്റേ വലുത് എടുത്ത് വെച്ച് നോക്ക്, വലുത്. ആ അതെടുത്ത് വെച്ച് നോക്ക്. ആ ഫിറ്റാക്ക്. എന്നിട്ട് ഇങ്ങനെ വെച്ച് നോക്ക്, ഇങ്ങനെ ആവി അടിക്കണ ഇങ്ങനെ വെച്ച്. നല്ല ആവി വരുന്നുണ്ട് വെച്ചാൽ മുഖം പൊന്തിച്ച് വെക്കേണ്ടി വരും. ആവി വരുന്നതിനനുസരിച്ച്. നല്ല ഇരിക്കുക, നല്ല ഇളക്കി ഇളക്കി മറ്റേ സൈഡും ആക്കുക. നമ്മൾക്ക് ആവി പിടിക്കുമ്പോൾ നോക്കാം. ഇത് ഒന്ന് അവിടേക്കാണേ, ഒന്ന് നമ്മൾക്ക് ഒന്ന് അച്ചച്ചനും. ഓക്കെ, ഏതാ വേണ്ടത്? അലസിന് ഏതാ കളറ്? നീല വേണ്ട, നീല വേണ്ട, നീല കളർ വേണ്ട, നീല വേണ്ട, പിങ്കാ വേണ്ടത്. ഇത് വേണ്ട, ബാക്കിയെല്ലാം മതി.